നമസ്കാരം, ശുഭരാത്രിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം നമുക്ക് എന്തായാലും ആഘോഷിക്കാനുള്ളതല്ലേ, അപ്പം അതിന് പറ്റിയ ഒരാളെൻ്റെ കൂടെ കിട്ടിയിട്ടുണ്ട്. സർപ്രൈസാണ് കേട്ടോ, ഞാൻ ആദ്യം പേര് പറയുന്നില്ല. സ്വാഗതം ചെയ്യാം. പേര് പറഞ്ഞിട്ടില്ല കേട്ടോ ഇതുവരെ. സീതാര. താങ്ക് യു വീരു, താങ്ക്സ് എ ലോട്ട്. അവിടെ അല്ല, ഇവിടെ വെച്ചോ. ഇവിടെ തന്നെ. ശരി, ഞാൻ പറഞ്ഞ പോലെ ന്യൂ ഇയറാണ്, അപ്പൊ എല്ലാരും നന്നാവാനൊക്കെ തീരുമാനിച്ചിരിക്കുന്ന ദിവസമാണ് ഇന്ന്. അപ്പൊ അതിന് പറ്റിയ ഒരാളല്ല ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ പറയുമ്പോ അതിനെ എതിർത്ത് പറയരുത്. ഇവിടെ എന്റെ നിയമം, എന്റെ റൂൾ മാത്രം തീരുമാനമെടുക്കാനുള്ള അധികാരമുണ്ട്. സിതാര വന്നിരിക്കുമ്പോ നമുക്കൊരു പാട്ട് പാടിയിട്ട് ആഘോഷിക്കാം. ഓക്കെ, ഏത് പാട്ടാ പാടാ? ഇപ്പം റീസെന്റ് റിലീസാണ് ടോബിനോയുടെ എൻഡുമാന്റെ പേര്, അതില് ഒരു പാട്ടുണ്ട്. മധുചന്ദ്രിക പോലൊരു പെണ്ണ്, മണിമീനായി തുള്ളണ കണ്ണ്, പുതുമാരനെ ഓർത്തത് കൊണ്ട് ഇടനെഞ്ചിലും ഊളണവണ്ട്. മധുചന്ദ്രിക പോലൊരു പെണ്ണ്, ഇടനെഞ്ചിലും ഊളണവണ്ട്. കസവണിച്ചേലോടെ ലിബാസണിഞ്ഞേ, ഹുസ്നുൽ ജമാലായി വിരിഞ്ഞ പെണ്ണേ, മനസ്സിൽ ഉൾ ഉൾ താളം കൊലസിൽ ജെൽ ജെൽ ജെൽ, ഇടനെഞ്ചിൽ ഒരു ഈണം ചുവടിൽ ദിൽ ദിൽ ദിൽ. മധുചന്ദ്രിക പോലൊരു പെണ്ണ്, മണിമീനായി തുള്ളണ കണ്ണ്, പുതുമാരനെ ഓർത്തത് കൊണ്ട് ഇടനെഞ്ചിലും ഊളണവണ്ട്. അടിപൊളി. എനിക്ക് തോന്നുന്നു എത്രയോ വർഷം ആയിട്ടുണ്ട് നമ്മൾ പരിചയപ്പെട്ടിട്ടും. ആദ്യമായിട്ടാണ് ഇങ്ങനെ തൊട്ട് മുന്നിൽ നിന്ന് പാട്ട് കേൾക്കുന്നത്. സത്യം, സ്റ്റേജിലോ അല്ലെങ്കിൽ ടി വിയിലോ ഒക്കെ പാടുന്ന കേൾക്കുന്നല്ലാതെ. എന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നു പാട്ടുകാർക്ക് ആർക്കും വെറുതെ കൂടുന്ന സമയത്ത് പാട്ട് പാടാൻ ഇഷ്ടമല്ല. അങ്ങനെ ശരിയാ. മീരുവിനെ കാണാൻ തുടങ്ങി എനിക്ക് 2004-3 ആ സമയത്താണ്. ഈശ്വര നല്ല വയസ്സായി നമുക്കൊക്കെ. നമ്മൾ കുഞ്ഞുങ്ങളായിരുന്നേ. ശരിയാ, സ്കൂളിലായിരുന്നു, കുഞ്ഞുങ്ങളായിരുന്നു. അത് പ്രത്യേകം എടുത്ത് പറയാം. ഈ അടുത്തിടയ്ക്ക് ഉണ്ടായ ഒരു അത്ഭുതം പലർക്കും, എന്നുവെച്ചാ എനിക്ക് തോന്നുന്നു സിതാര എന്ന് പറഞ്ഞൊരു സിംഗറിനെയാണ് എല്ലാവർക്കും അറിയാം, കൂടുതൽ ആളുകൾക്കും. വളരെ ക്ലോസ് ആയവർക്കും അറിയാം നല്ല ഡാൻസറാണെന്ന്. പക്ഷേ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ഭയങ്കര സുന്ദരിയായിട്ട് ഒരു നർത്തകിയായിട്ട് ഈ പറഞ്ഞമാര്, മീരിപ്പ് പറഞ്ഞമാതിരി പണ്ട് അറിയണവരൊക്കെ ചോദിച്ചോണ്ടിരിക്കുന്നു എപ്പോഴും എന്താ ചെയ്യാത്ത ചെയ്യാത്തത്. അപ്പൊ ആ സമയത്തൊക്കെ എപ്പോഴും ഡാൻസും മ്യൂസിക് ഒരേപോലെ ചെയ്തിരുന്നതാണ്. പിന്നെ സ്വാഭാവികമായിട്ടും പാട്ട് ഇങ്ങനെ കുറച്ച് അവസരങ്ങളൊക്കെ കിട്ടിയപ്പോഴും പിന്നെ അതിന്റെ പ്രാക്ടീസും ഒക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ ഡാൻസ് അങ്ങ് കംപ്ലീറ്റ് നിന്നു. പിന്നെ ഡാൻസിന് ഫിസിക്കൽ എക്സസൈസ് അല്ലേ, അത് മസ്റ്റ് ആണല്ലോ. അപ്പൊ അത് ചെയ്യാണ്ട് 10 വർഷം ഗ്യാപ്പ് വന്നു. പിന്നെ എനിക്ക് എന്തോ ഇങ്ങനെ ഇപ്പൊ മോളുണ്ടായി, സായു ഇങ്ങനെ ചെറുതായി കളിക്കണ കണ്ടപ്പോഴും അപ്പൊ എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു. പിന്നെ രണ്ടും കൽപ്പിച്ചിട്ട് പെട്ടെന്ന് ഉണ്ടായിരുന്ന ഡിസിഷൻ ആണ്, അങ്ങനെ അങ്ങനെ ചെയ്തത്. അത് നിങ്ങളുടെയൊക്കെ കമന്റ്സ് ആണ് ഫ്രണ്ട്സിന്റെ ഒക്കെ. അതെന്താ സാധാരണമായിട്ടല്ലല്ലോ, ഭംഗി ഉണ്ടല്ലോ കാണാനൊക്കെ. നമ്മള് എന്നും മറ്റേ കൂറകുത്തിയാണല്ലോ കാണുന്നത്, മറ്റേ കാൾസ്രായ വേഷം ഒക്കെ ഇട്ട് അല്ലേ. അപ്പൊ അതിൽ നിന്നൊക്കെ മറ്റേ അണിഞ്ഞൊരുങ്ങി ഭയങ്കര കണ്ണൊക്കെ എഴുതി ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് ഭയങ്കര ഡീസെന്റ് ആയിട്ട് അല്ല. കൊറേ നാളോടി കളിച്ചപ്പോ എന്തെങ്കിലും തോന്നിയിരുന്നു അങ്ങനെ? ഭയങ്കര സന്തോഷം വരും, കാരണം നമുക്ക് അത്ര ഇഷ്ടമായിരുന്നു എനിക്ക് ഡാൻസ് ചെയ്യാനേ. അപ്പൊ അത് സ്റ്റോപ്പ് ചെയ്തപ്പോ എന്താ എനിക്ക് മിസ് ചെയ്തിരുന്നെന്നുള്ള ചെയ്തപ്പോഴാണ് മനസ്സിലാവുന്നത്. അത്ര ചെയ്യുമ്പോ എനിക്ക് ഭയങ്കര കോൺഷ്യസ് ആയിരുന്നു, അതായത് കയ്യും കാലൊക്കെ പഴയ മാതിരി ഉദ്ദേശിച്ച സ്ഥലത്ത് തന്നെയാണോ എത്രയെന്നൊക്കെ നമുക്ക് അറിയില്ലല്ലോ. വീഡിയോ കണ്ടപ്പോ നല്ല സന്തോഷായി. അത് മഞ്ജു ചേച്ചിയുടെ പേജ് വഴിയാണ്, അതും വലിയ ഭാഗ്യം. അത് ഞാൻ ആക്ച്വലി അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ആ സമയത്ത് മഞ്ജു ചേച്ചി എന്തോ ഒരു പാട്ടിന്റെ കാര്യം പറയാൻ വേണ്ടി ചേച്ചിയുടെ ഒരു ടെക്സ്റ്റ് മെസ്സേജ് എനിക്ക് എന്തോ കൺഗ്രാറ്റ്സിന്റെ മെസ്സേജ് വന്നു. അപ്പോഴെനിക്ക് പെട്ടെന്ന് മോനെ മനസ്സിൽ കിട്ടി. അപ്പൊ ഞാൻ വെച്ച് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, പിന്നെ എങ്ങനെ ചോദിക്കുക, ചേച്ചിയുടെ ഒക്കെ സമയം നമ്മൾ ഇതിനു വേണ്ടി സ്പെയർ ചെയ്യാമോ എന്നൊക്കെ അറിയാം. ഞാൻ വെറുതെ ചോദിച്ചു, ചേച്ചി ഇങ്ങനെ എനിക്ക് ഒരു ആഗ്രഹമുണ്ട്, ബുദ്ധിമുട്ടില്ലെങ്കിൽ. അപ്പൊ ചേച്ചി ഭയങ്കര ഹാപ്പി ആയിട്ട് പിന്നെ എന്തായാലും ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ഭയങ്കര ത്രില്ലായി. പാവം ചേച്ചി അത് റിലീസ് ചെയ്യണം അന്ന് തന്നെ 5 മിനിറ്റ് മുമ്പ് ഞാൻ ഇനി പോസ്റ്റ് ചെയ്തോട്ടെ എന്നൊക്കെ ചോദിച്ചിട്ടേ. അത്രയും അങ്ങനത്തെ ഒരു ആർട്ടിസ്റ്റ് നമ്മൾ ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പബ്ലിസിറ്റി കൂടുതൽ കിട്ടിയില്ല മഞ്ജു ചേച്ചി? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പേജില് നമ്മൾ, ഞാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഭയങ്കര നമ്മള് ഭയങ്കര അഡ്മിറേഷൻ ഉള്ള ഒരു ആർട്ടിസ്റ്റാ. അപ്പൊ അതിന്റെ ഒരു ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. ഇനി എങ്ങനെയുള്ള പ്ലാൻ ഉണ്ടോ?
ഡാൻസ് ഇപ്പൊ കുഞ്ഞു കുഞ്ഞുതായിട്ട് ചെയ്യുന്നുണ്ട് ഞാൻ ചെറുതായിട്ട് പ്രാക്ടീസ് ചെറുതായിട്ട്. പക്ഷെ സ്റ്റേജ് ചെയ്യണമെങ്കിൽ ഇനി നല്ല പ്രാക്ടീസ് വേണം, അതിന് എത്ര സമയം ഡെഡിക്കേറ്റ് ചെയ്യാൻ പറ്റും അറിഞ്ഞൂടാ. പക്ഷെ സിത്തു എനിക്ക് തോന്നുന്നു കൊറേ ഹാർഡ് വർക്കിംഗ് ആണ് അല്ലെ, മറ്റു സിംഗേഴ്സിനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ആരെയും നമ്മൾ കുറച്ച് പറയുന്നല്ല, എന്നാലും കുറച്ചുകൂടെ കൂടുതൽ എന്തൊക്കെയോ ചെയ്യണം എന്നുള്ള ആഗ്രഹം ഉള്ളിലുണ്ട്, അത് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട് അല്ലേ. എനിക്ക് തോന്നിച്ച ഓരോരുത്തർക്കും ഓരോ രീതിയല്ലേ, ചില ആളുകൾക്ക് ഇങ്ങനത്തെ പ്രാക്ടീസോ ഹാർഡ് വർക്കോ ഒന്നും ആവശ്യമില്ലാണ്ട് തന്നെ നല്ലോണം എക്സൽ ചെയ്ത് ചെയ്യാൻ പറ്റുന്നവരുണ്ട്. ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട് ആൾക്കാരെ, വളരെ ഈസി ആയിട്ട് ഒരു പ്രിപ്പറേഷനും ഇല്ലാണ്ട് കൂളായിട്ട് പഠനം. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കോഴ്സുകളൊക്കെ ചെയ്യും ഞാൻ ബാക്ക് ടു ബാക്ക്. അത് ചെയ്യുമ്പോൾ വെച്ചാൽ അതിന്റെ എക്സാംസ് ഉണ്ടായിരിക്കും, അപ്പൊ അവിടെ നമ്മളെ ടീച്ചേഴ്സ് ഉണ്ടായിരിക്കും, ആരെങ്കിലും ഒരാൾ ക്രോസ് ചെക്ക് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കുറച്ചും കൂടി വർക്ക് ചെയ്യും. അതുകൊണ്ട് മാത്രം വേണം, അപ്പൊ നമ്മളൊന്ന് അലേർട്ടായിരിക്കുമല്ലോ. അത് നമ്മളൊന്ന് ഇങ്ങനെ എപ്പോഴും ലൈവാക്കി നിർത്തുന്ന എനിക്ക് തോന്നിയിട്ടുണ്ട്. വേണ്ടവർക്ക് അത് ചെയ്യാം, അല്ലാത്തവർക്ക് അങ്ങനെ. ഇത്തവണത്തെ സ്റ്റേറ്റ് അവാർഡ് വിന്നറാണ്, അപ്പൊ എനിക്ക് ആ പാട്ടൊന്ന് കേൾക്കണമെന്നുണ്ട്. കാരണം ആ പാട്ട് അധികം ഈ അവാർഡ് കിട്ടിയതിന് ശേഷമാണ് എല്ലാരും കേട്ടത്. ഇത്രയും രസമുള്ള ഒരു പാട്ട് യൂട്യൂബിൽ ഉണ്ടായിരുന്നില്ല അതുവരെ. അതിന്റെ കഥയായിട്ടെന്തോ ബന്ധപ്പെട്ടവരാണ് വിഷ്വൽസ് എന്നുള്ളതുകൊണ്ട് അത് വന്നില്ലായിരുന്നു. പിന്നെ ആ ഡിസംബറിലാണ് റിലീസ് ആയതും ആ പടം, അപ്പം വളരെ ലേറ്റ് ആയിട്ട്. അപ്പം അനൗൺസ് ചെയ്ത സമയത്ത് കഴിഞ്ഞ വർഷമായിരുന്നു ഏറ്റവും കൂടുതൽ സോളോസ് ഞാൻ പാടിയായിരുന്നെ. അപ്പൊ അനൗൺസ് ചെയ്തപ്പോൾ എന്റെ ഫ്രണ്ടെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ അവാർഡ് ഉണ്ടെന്നുള്ളത്, ന്യൂസ് ചാനലിൽ വർക്ക് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് അറിയില്ലെന്നേ ഏത് പടത്തിനാന്ന്. അവര് വന്ന് ചോദിച്ചപ്പോ ഞാൻ അവരോട് ഏത് പാട്ടിനാ ചോദിച്ചപ്പോഴാണ് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം ഈ പാട്ട് പാടുമ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, പക്ഷെ അത് ആരും കേൾക്കാത്തോണ്ടുള്ള ചെറിയ സങ്കടം ഉണ്ടായിരുന്നു അത്. പക്ഷെ ഇത് ഈ ഒരു കാരണം കൊണ്ട് കുറച്ചു പേരും കൂടി കേൾക്കാൻ കാരണമായി. അല്ല പെട്ടെന്ന് പോപ്പുലർ ആയി പാട്ട്. അതെ അതെ, നമുക്ക് ആ പാട്ട് കുറച്ച്. വാനമകളൊന്നുവോ കൂരിരുളുമൂടിയോ വാർമുകിലു പോലെ മോഹമലിയുന്നുവോ വീണലിയുമേ കാന്തമോകാഭിലാഷം പാവമൊരു രാപ്പാടിപ്പോലിന്നു തേങ്ങി വീണ്ടുമുയരാൻ പാടിയലയാനാരു ചിറകേകുവാൻ വീണ്ടുമുയരാൻ പാടിയലയാനാരു ചിറകേകുവാൻ വാനമകളൊന്നുവോ കൂരിരുളുമൂടിയോ വാർമുകിലു പോലെ മോഹമലിയുന്നുവോ വീണൊഴിയുമേ കാന്തമോകാഭിലാഷം പാവമൊരു രാപ്പാടിപ്പോലിന്നു തേങ്ങി വീണ്ടുമുയരാൻ പാടിയലയാനാരു ചിറകേകുവാൻ വീണ്ടുമുയരാൻ പാടിയലയാനാരു ചിറകേകുവാൻ. എന്ത് രസമായ പാട്ട്! താങ്ക് യു. എത്ര എത്ര കഴിഞ്ഞിട്ടല്ലേ ഇതൊക്കെ ആളുകൾ കേട്ടത്, അവാർഡ് കൊണ്ട് ഹിറ്റായി പാട്ട്. ചില പാട്ടിന് ഓരോ യോഗമുണ്ട്. അയ്യോ, അത് പറഞ്ഞ പോലെ ഏത് പാട്ടാന്ന് ചോദിക്കേണ്ടി. അതുകൊണ്ടല്ലേ. അതെ അതെ, ഞാൻ വിചാരിച്ചില്ലായിരുന്നു ഈ പാട്ട് അങ്ങനെ ആള് കേട്ടിട്ടുണ്ടോ. പക്ഷെ അവാർഡിന് കൺസിഡർ ചെയ്യണെങ്കിൽ നമുക്ക് അറിയില്ലല്ലോ, അവർ സബ്മിറ്റ് ചെയ്യണതല്ലേ. അപ്പം അപ്പൊ പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷമായി ഈ പാട്ടിന് കിട്ടിട്ട്. ഗോപിസുന്ദറുമായിട്ടുള്ള ഒരു നല്ല വർക്കിംഗ് ആയിരുന്നു. കാരണം ഞാൻ കുറച്ച് കുറേ പാട്ടുകൾ പാടിയിട്ടുണ്ട് അദ്ദേഹത്തിന് വേണ്ടിയിട്ട്. അപ്പം എനിക്ക് തോന്നുന്നത് വെച്ചാൽ എൻ്റെ വോയിസ് ടെക്സ്ചറിന് കറക്റ്റ് നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവുമല്ലോ. എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത് വർക്ക് ചെയ്തിട്ടുള്ള കമ്പോസേഴ്സ് ഉണ്ടല്ലോ, മുമ്പ് വർക്ക് ചെയ്ത കമ്പോസേഴ്സ് വീണ്ടും പാടാൻ വിളിക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും സന്തോഷം. കാരണം എന്താ വെച്ചാൽ അവർക്ക് അറിയാം നമ്മളുടെ പോസിറ്റീവ്സ് ആൻഡ് നെഗറ്റീവ്സ് എന്താണെന്നുള്ളത്. അതിപ്പോൾ ആരും രമചേന്ദ്രൻ സാറാണെങ്കിലും ബിജിയേട്ടനാണെങ്കിലും ബോബിചേട്ടനാണെങ്കിലും ആരാണെങ്കിലും, അപ്പം നമുക്ക് ആ ഒരു അവർക്ക് നമ്മളെ അറിയാം എന്നുള്ളൊരു തോന്നലുണ്ട്. പുതിയ ആൾക്കാർ വിളിക്കുമ്പോൾ എനിക്ക് ടെൻഷനാണ്, കാരണം എന്ത് എങ്ങനെയായിരിക്കും പാടേണ്ടി വരിക എന്നുള്ളത്. അപ്പോൾ അദ്ദേഹം ഈ പാട്ട് പാടുന്ന സമയത്ത് പറഞ്ഞത് ഒരു നാച്ചുറൽ ടോണിലാണ് വേണ്ടതെന്ന് പറഞ്ഞു. സാധാരണ അവിടുത്തെ റെക്കോർഡിങ്സ് എന്ന് പറഞ്ഞാൽ ഒരു ഹാഫ് ആൻ അവർ മാക്സിമം അത്രയൊക്കെ ടൈം എടുക്കാറുള്ളൂ, അങ്ങനെ വളരെ ഫാസ്റ്റ് ആയിട്ടുള്ള റെക്കോർഡിങ്. ഈ പാട്ട് മാത്രമാണ് ഒരു 45 to 1 hour എടുത്തിട്ട് കുറച്ചും കൂടി നീറ്റ് ആയിട്ട് വിശദമായിട്ട് പാടണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, പാടുന്ന സമയത്ത് നല്ല ഇഷ്ടപ്പെട്ട പാട്ട് പിന്നെ കേൾക്കാതിരിക്കുമ്പോഴുള്ളൊരു സങ്കടം ഉണ്ടാവുമല്ലോ നമുക്ക് ആൾക്കാര്. അച്ഛനും അമ്മയൊക്കെ പുറകിൽ
അത്ര സപ്പോർട്ട് ആയിരുന്നു അല്ലേ സിത്തുന. ഞങ്ങളൊക്കെ ഒരുപാട് കണ്ടിട്ടില്ലേ മുതല് ആന്റിയും അങ്ങളും ഒക്കെ ഇങ്ങനെ പുറകെ ഒറ്റ മോളാണ്. അപ്പൊ അവർക്ക് വേറെ വേറെ ചിന്ത ഉത്തരവാദിത്തം വേറെ ഇല്ല. ഞാനിങ്ങനെ ഇപ്പോഴത്തെ കുട്ടികൾ കണ്ടസ്റ്റൻസ് ഒക്കെ ഇങ്ങനെ വരുമ്പോഴേ നമ്മൾ കോമ്പറ്റീഷനിലൊക്കെ പോയിട്ട് ഇരിക്കുമ്പോ ഇങ്ങനെ വിചാരിക്കും, അവരെ പാരന്റ്സിനെ കാണുമ്പോ എനിക്ക് അമ്മ അച്ഛൻ എന്റെ അടുത്ത് ഇങ്ങനെ നടന്ന ഓർമ്മ വരും. ജലദോഷം വരാണ്ട് നോക്കിയിട്ടും ഇങ്ങനെ. ഞങ്ങളാണെങ്കിൽ കോഴിക്കോടാണല്ലോ താമസിക്കുന്നത്. അപ്പം കോഴിക്കോട് നിന്ന് വന്ന് എറണാകുളം തിരുവനന്തപുരം ഭയങ്കര ദൂരെയാ ഞങ്ങൾക്ക്. കോഴിക്കോട് തിരുവനന്തപുരം ഏകദേശം എല്ലാം ട്രിവാൻഡ്രത്തല്ലേ നടക്കും എല്ലാം എല്ലാം. അപ്പം അവിടം വരെ എത്താന്ന് പറഞ്ഞാൽ ഒരു വലിയ ജോലിയാ. അപ്പോഴേക്കും ഈ സ്കൂൾ സമയത്തൊക്കെ നമ്മൾ തളർന്നു പോകുന്നത് എത്തുമ്പോ പിന്നെ ഈ പാട്ട് പഠിക്കലും ഒക്കെ ആയിട്ട് അവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ശരിക്കും. ഞാൻ ചോദിക്കാൻ കാരണം ഇപ്പൊ അവർക്ക് ഉണ്ടാവുന്നൊരു സന്തോഷവും ഒക്കെ ഇല്ലേ ഈ ഒരു അവാർഡ് വിന്നർ ഒക്കെ ആയിട്ട് കാണുമ്പോ. അവരെ ഒന്നിനും നിർബന്ധിച്ചിട്ടില്ല എന്നെ ഒരു കാര്യത്തിനും. അതായത് ഇന്ന ഇത് പഠിക്കണമെന്നോ അല്ലെങ്കിൽ ഞാൻ യൂണിവേഴ്സിറ്റിയിലെ പ്രൊമൈസസിലാണ് ജനിച്ച് വളർന്നിട്ടുള്ളത്. അപ്പൊ അവിടെ പറഞ്ഞാൽ ഭയങ്കര അക്കാഡമിക് അന്തരീക്ഷം. എല്ലാവരും അവർ അടുത്ത വീട്ടിൽ ആരെന്താ പഠിക്കണ നോക്കണ ഒരു അങ്ങനെ അത്രയും ഇങ്ങനെ സ്റ്റഡീസിന് ഭയങ്കര പ്രാധാന്യമുള്ള സ്ഥലമാണ്. പക്ഷെ അവിടെ നിന്നിട്ട് അച്ഛൻ അമ്മയൊന്നും ഇന്ന കോഴ്സിന് പോകണമെന്നോ ഒരു പ്രൊഫഷണൽ കോഴ്സിന് പോകണമെന്നോ അപ്പൊ എനിക്ക് ഇതാണ് ഇഷ്ടം എന്ന് പറഞ്ഞപ്പോ ഒന്നും പറഞ്ഞിട്ടില്ല. മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ അല്ലേ. ഞാൻ അവർക്ക് അറിയില്ലല്ലോ ഇപ്പൊ ഇന്നിപ്പോ നമുക്ക് ഇപ്പോഴും നമുക്ക് ഉറപ്പില്ല നാളെ നമ്മൾ ഇതേപോലെ വർക്ക് ചെയ്തോളണം എന്ന്. അത്രയും അൺസ്റ്റേബിൾ ആയിട്ടുള്ള ഒരു പ്രൊഫഷനാണ് ശരിക്കും പറയുന്നത്. എന്നാലും അവര് സപ്പോർട്ട് ചെയ്യണ്ട. അവരെ സംബന്ധിച്ച് ഞാൻ എന്താണെങ്കിലും ഹാപ്പി ആയിട്ടിരിക്കണം എന്ന് മാത്രമേ വിചാരിച്ചിട്ടുള്ളൂ. ഇപ്പൊ എന്തെങ്കിലും പറയാറുണ്ടോ അമ്മ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇപ്പൊ നിൽക്കുന്നൊരു പൊസിഷനിൽ സിതാര എത്തി നിൽക്കുമ്പോ? അവര് പൊതുവെ ഹാപ്പിയാണ്. അവരെപ്പോഴും അച്ഛനൊക്കെ പക്ഷെ ഇപ്പോഴും കോമ്പറ്റീഷൻ സ്കൂൾ മൂടുന്നു വിട്ടിട്ടില്ല. ഇപ്പോഴും അത് ഈ സ്റ്റേജിൽ പാടിയ ശ്രുതി ചേർത്തോ. നമുക്ക് ചിലപ്പോ ടിവിയിലൊക്കെ ഈ പരിപാടി വരുമ്പോഴേ നമുക്കറിയാലോ എവിടെയാ പാളിയേക്കണത്. ആ സമയത്ത് സംസാരിച്ചാൽ മതി അമ്മയൊക്കെ സ്ഥിരം ഞാൻ ചെയ്യാറ്. അച്ഛൻ ഭയങ്കര ശ്രദ്ധ. മാത്രമല്ല അച്ഛൻ ഏതെങ്കിലും ഒരു പ്രോഗ്രാമിനൊക്കെ പോയാല് ലൈവ് ഗാനമേള എന്നൊക്കെ പറയുമ്പോ ഒരു ഓളത്തിൽ ഇങ്ങനെ പോവല്ലേ ചെയ്യാ. അച്ഛൻ ചോദിക്കും ഏത് പാട്ടാ പാടിയ, ബാക്കിയുള്ളവർ എങ്ങനെ പാടി എന്നൊക്കെ ചോദിക്കേ. ഞാൻ ഒരു അച്ഛൻ ഇത് ഇപ്പോഴും അങ്ങനെ ചോദിക്കണെന്ന് പറയുമ്പോ അമ്മ പറയും എനിക്ക് പറഞ്ഞു മടുത്തു നീ പറഞ്ഞു. അങ്ങനെ ഇപ്പോഴും ആ ആ മൂഡില്ല. പിന്നെ അവർക്ക് ഇപ്പൊ സായു മോള് വന്നതുകൊണ്ട് മൊത്തം ഫോക്കസ് അങ്ങോട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ രക്ഷപ്പെട്ടു. അല്ല അതുകൊണ്ടാണ് എനിക്ക് സത്യത്തിൽ വർക്ക് ചെയ്യാൻ പറ്റണത് കേട്ടോ അമ്മ ഉള്ളതുകൊണ്ട്. ചില ഗാനങ്ങളൊക്കെ പോകുമ്പോ ഇതുപോലെ എല്ലാരും ഓടും. ഇത് അത് റെക്കോർഡ് ചെയ്ത് അപ്പൊ തന്നെ ഇടും നമ്മള് പക്ഷെ ലൈവിന്റെ ഒരു സ്വഭാവം അതാണ് കേട്ടോ. ലൈവ് പാടുന്ന സമയത്ത് നമ്മൾ അതിന്റെ പെർഫെക്ഷൻ അങ്ങനെ ആലോചിച്ച് പാടിയാല് എൻജോയ് ചെയ്യാൻ പറ്റില്ല ചിലപ്പോ. ഞാൻ വലിയ ആർട്ടിസ്റ്റുകൾ പോലും പറയണ കേട്ടിട്ടുണ്ട് ലൈവ് ചെയ്ത കാര്യങ്ങൾ റെക്കോർഡ് ചെയ്ത് കേൾക്കരുത്, ലൈവ് ലൈവായിട്ട് കേൾക്കാനുള്ളതാണെന്ന്. ഇപ്പൊ പക്ഷെ എല്ലാം ഈ യൂട്യൂബിലൊക്കെ വരുന്ന കാരണം ആളുകൾ ഭയങ്കര ക്രിട്ടിക്കലായിട്ട് എല്ലാത്തിനും കാണാം. നമുക്ക് സംസാരിച്ചിരിക്കാൻ ഇഷ്ടം, പക്ഷെ പാട്ട് മറ്റുള്ളവർക്ക് പാട്ട് കേൾക്കാനായിരിക്കും ഇഷ്ടം. അപ്പൊ ഉണ്ട് ഒരു പാട്ടുള്ള ഞാൻ ഇഷ്ടമുള്ള പാട്ട് അത്രേ ഉള്ളൂ. അസ്തമന കടലിൻ അകലേ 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 അജ്ഞാത ദ്വീപിലേ അരയന്നങ്ങളെ തിരമാലകളെ ആരുദൂതിനയച്ചു നിങ്ങളെ ആരുദൂതിനയച്ചു പറഞ്ഞാലും തീരാത്ത പ്രേമരഹസ്യം കരയുടെ കാതിൽ പറയും അവർ പറഞ്ഞാലും തീരാത്ത പ്രേമരഹസ്യം കരയുടെ കാതിൽ പറയും തിരയുടെ വെള്ള പളുങ്കുതാളിൽ തിരയുടെ വെള്ള പളുങ്കുതാളിൽ തീരം മറുപടി എഴുതും തീരം മറുപടി എഴുതും അസ്തമന കടലിന്നകലേ അകലേ അകലേ അജ്ഞാത ദ്വീപിലേ അരയന്നങ്ങളെ തിരമാലകളെ ആരുദൂതിനയച്ചു നിങ്ങളെ ആരുദൂതിനയച്ചു. എന്താ സെലക്ഷൻ പാട്ടിന്റെ ഈ കോഴിക്കോട് ആയിരുന്നല്ലോ ജനിച്ചതും വളർന്നതും, അത് ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ടല്ലേ പാട്ട് എന്നുള്ളൊരു ഫീൽഡില്. എനിക്ക് തോന്നുന്നു ഒരു ലിസണിങ്ങിന് ഭയങ്കരമായിട്ട് സഹായിച്ചിട്ടുണ്ട്. ഞാൻ കോഴിക്കോടിന്റെ മലപ്പുറം ജില്ലയുടെയും കൂടി രണ്ടിലും ആയിട്ടാണ് താമസിച്ചിട്ടുള്ളതും ഒക്കെ പഠിച്ചതും ഒക്കെ. അവിടെ
നല്ല കേൾവിക്കാരുള്ള ഒരു സ്ഥലമാണല്ലോ. അപ്പൊ അങ്ങനെ നിറയെ പാട്ടുകൾ കേൾക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. പാടാൻ നമ്മൾ പാട്ടുകൾ, അതെ അതെ, ഹിന്ദി പഴയ പാട്ടുകൾ, ഗസൽസ്, ബാബുക്കട പാട്ടുകള്, പിന്നെ ഇപ്പറഞ്ഞ മാതിരി നമുക്ക് പാടാനുള്ള കൊതി ഉണ്ടാക്കുന്ന തരത്തിലുള്ള കുറേ വേദികൾ ഉണ്ടായിരുന്നു അവിടെ കോഴിക്കോടൊക്കെ, ടൗൺ ഹാള്, ടാഗോർ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവിടെ പോയി കാണുമ്പോഴാണല്ലോ ഇതുപോലത്തെ പഠിച്ചിട്ടുള്ളത്, പഴയ പാട്ടുകളാ പണ്ട്. പക്ഷെ സിത്ത് ഇപ്പൊ കൊറേ മാറി ഇല്ലേ, പണ്ടൊന്നും ഇത്ര മുടിയും ചന്ദനക്കുറിയും വലിയ കറുത്ത പൊട്ടും അല്ലേ. അതിന്റെ റീസൺ എന്താ അറിയാം വീരു, എന്നെ നേരിട്ട് അറിയണവർക്ക് അറിയാം ഞാൻ ഇപ്പോഴുള്ള പോലെ തന്നെയായിരുന്നു പണ്ടും. പക്ഷെ എന്താ വെച്ചാൽ നമ്മള് മീരു ആണെങ്കിൽ അല്ല, ഞാൻ പറഞ്ഞു കാണാൻ തന്നെ പണ്ട് എനിക്ക് മറ്റേ അങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ട് സ്വസ്ഥമായിട്ട് നടക്കാനായിരുന്നു ഇഷ്ടം. പക്ഷെ ആൾക്കാരധികം ഫെമിലിയർ ആയിട്ടുള്ളത് ഈ മത്സരത്തിൽ പങ്കെടുക്കാതെ. അപ്പൊ അവിടെ ചെല്ലുമ്പോ ഇപ്പൊ ഇവിടുത്തെ ഇപ്പൊ മേക്കപ്പ് ആർട്ടിസ്റ്റ് നമ്മളെ പുറപ്പെടുവിച്ച മാതിരി അവിടുത്തെ മേക്കപ്പ് മാൻ ആരാണോ അവരെ നമ്മൾ പുറപ്പെടുവിക്കുമ്പോ പൊട്ടൊക്കെ തൊട്ട് കുറിയൊക്കെ തൊട്ട് പിന്നെ മുടി ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ ഒരു ശാലീന സുന്ദരി. അപ്പൊ അങ്ങനെ അതുകൊണ്ട് അതിനോട് യൂസ് ടു ആയി എല്ലാരും ആ രൂപത്തിനോട്. പിന്നെ എനിക്ക് അത് സത്യം പറഞ്ഞാൽ എന്റെ ശരിക്കുള്ളത് അല്ലെങ്കിൽ അത് മാറ്റാൻ പറ്റാണ്ടേ അവസാനം. കാരണം ഞാൻ സാധാരണ പോലെ നടക്കുമ്പോ ആൾക്കാർക്ക് ഇതെന്താ മാറിപ്പോയെന്ന് ചോദിക്കും. ഇപ്പൊ പിന്നെ എപ്പോഴും നമുക്ക് അങ്ങനെ വേറൊരാളെ പോലെ നടക്കാൻ പറ്റില്ല. അപ്പൊ പിന്നെ ഞാൻ കൊറേയൊക്കെ സാധാരണ മാതിരി അപ്പിയർ ചെയ്യാൻ തുടങ്ങിയതാ. എനിക്ക് ഭയങ്കര സമാധാനം കിട്ടി. മുടി പിന്നെ അത് പിന്നെ ഞാൻ സത്യത്തിൽ ഡൊണേറ്റ് ചെയ്തതായിരുന്നു. അതൊക്കെ പിന്നെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ലല്ലോ എല്ലാവരോടും. എപ്പോഴും മുടി വെട്ടിയപ്പോ എല്ലാരും വെച്ച് എനിക്ക് വട്ടായി. അങ്ങനെ ചോദിച്ച കൊറേ പേരുണ്ട്, എന്തോ പറ്റിയിട്ടുണ്ട്, സൂക്ഷിച്ച് സംസാരിക്കുന്നത് അങ്കമാലിയിൽ പ്രധാനമന്ത്രി ആരാന്നുള്ള മൂടായി എല്ലാവർക്കും. പിന്നെ ചോദിക്കും അച്ഛന്റെ അമ്മയുടെയും കാര്യം പറഞ്ഞ പോലെ തന്നെ സജീഷ് ഏട്ടൻ ഭാഗ്യം തന്നെയല്ലേ അങ്ങനെ ഒരു ഭർത്താവ്. തീർച്ചയായിട്ടും ഭയങ്കര സപ്പോർട്ടീവ് ആണ്. സപ്പോർട്ട് അധികമായിട്ടുള്ള പ്രശ്നം മാത്രമേ ഞാൻ പറയും. സപ്പോർട്ടീവ് ആവുന്നല്ല, എന്താ പറയാ, രാത്രി ഞാൻ ചോദിച്ചിട്ടുള്ള ഒരു ദിവസം ഒരു മണിക്ക് രണ്ട് മണിക്കൊക്കെ നമ്മള് ഒന്നിച്ച് ഉണ്ടായിട്ടുണ്ട്. ആ സമയത്ത് സജീഷ് ചേട്ടൻ നാളെ ഹോസ്പിറ്റലിൽ പോണം ഒന്ന് വരുമോ ചോദിക്കുള്ളു. വേറെ ഏത് പറഞ്ഞോടെ മര്യാദക്ക് വീട്ടിൽ കയറിയെന്ന് പറയുന്ന ആളുകളാണ് ചുറ്റുമുള്ളത്. എന്ത് ഫ്രീഡം തരുന്നത്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് ഞങ്ങൾ തമ്മിൽ മ്യൂച്വലി ഒരു ഫ്രണ്ട്ഷിപ്പാണ്. അങ്ങനെ അല്ലാണ്ട് ഒരു ആളൊരാളെ റെസ്ട്രിക്ട് ചെയ്യാന്ന് പറഞ്ഞ സാധനത്തിനെ കുറിച്ചിട്ട് അങ്ങനെ ആലോചിച്ചിട്ടേ ഇല്ല ഒരിക്കലും. എനിക്ക് ഒട്ടും ബോധരേഷനില്ല. അങ്ങനെയാണ് നമ്മള് മനഃപൂർവ്വമായിട്ട് അങ്ങനെ ചെയ്യണതല്ല. അങ്ങനെ ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് അങ്ങോട്ട് അങ്ങനെ ഇടപെടാറില്ല പൊതുവെ. പക്ഷേ പറഞ്ഞ മാതിരി ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിൽ എല്ലാം രസമായിട്ട് ഇങ്ങനെ ഇരിക്കുമല്ലോ. അത്രേ ഉള്ളൂ. അപ്പൊ മേട്ടനാണെങ്കിൽ ഈ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്. ഈ ആർട്ട് എന്ന് പറഞ്ഞ സാധനം പ്രൊഫഷണലി അത് ചെയ്യാൻ പറ്റാത്തതിൽ സങ്കടമുള്ള ആളാണ്. സത്യത്തിൽ ഡോക്ടറാണ്. അപ്പൊ അതുകൊണ്ട് അന്ന് ആ ഒരു ലൈനിൽ അങ്ങനെ പോയി. പക്ഷെ ഈ ആർട്ടിസ്റ്റ് കാര്യങ്ങളുള്ള ഇഷ്ടം ഫുള്ള് തീർക്കണത് ഇപ്പൊ എന്റെ എന്നിലൂടെയാണ്. ഞാൻ പറഞ്ഞു എനിക്കൊക്കെ ഞാനിങ്ങനെ ചെയ്യണം, ഞാൻ പാടണം എന്നൊക്കെ ആഗ്രഹം എന്നേക്കാൾ കൂടുതൽ സത്യത്തിൽ ഏട്ടനുണ്ട്. അതിന്റെ ഒരു സഖാവും കൂടെ ആയിരുന്നു പണ്ട്. ഓ എപ്പോഴും ഒരു ഞാൻ ലെഫ്റ്റിസ്റ്റ് ആണ്. പിന്നെന്താ അതിപ്പോ ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ വഴിയൊക്കെ ചിലര് ശക്തമായിട്ട് എതിർക്കാറുണ്ട്, സമയത്ത് അതിനേക്കാൾ ശക്തമായിട്ട് ഇത് തിരിച്ചും കൊടുക്കാറുണ്ട് അല്ലേ. വളരെ സ്ട്രോങ് ആണ് ഇപ്പൊ. പണ്ടേ അങ്ങനെ ആയിരിക്കാം, പക്ഷെ ഇപ്പോഴാണ് എല്ലാരും നമുക്ക് ഇപ്പോഴല്ലേ സംസാരിക്കാൻ സ്പേസ്, ആൾക്കാർ ശ്രദ്ധിക്കാന്ന് അറ്റൻഷൻ കിട്ടുന്ന അങ്ങനെയല്ല. പക്ഷെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഞാൻ ചെയ്യുന്നത് ഇത് എത്രമാത്രം ഫ്രൂട്ട്ഫുൾ ആണെന്ന് എനിക്ക് അറിയില്ല. എനിക്കൊക്കെ ഉണ്ട് ഒരു കാര്യം ഇപ്പൊ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ തർക്കിക്കാനല്ല എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉള്ള കൂട്ടുണ്ടാണ്. അതായത് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഒരാൾ സംസാരിച്ചു തുടങ്ങിയാല് ഞാൻ അതിന് മറുപടികൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഫൈറ്റ് ചെയ്യില്ല ഞാൻ, അടിപിടി ഉണ്ടാക്കില്ല, മറിച്ച് ഞാൻ കുറേ സംസാരിക്കും. അപ്പൊ ചിലർക്ക് അത് ഇഷ്ടപ്പെട്ടോളം എന്നില്ല. അപ്പൊ ഞാൻ മനഃപൂർവ്വമായിട്ട് ഇപ്പൊ കുറച്ചത് കുറച്ചിട്ടുണ്ട്. മീരുവിനെ അറിയാം ചില ഗ്രൂപ്പുകളിലൊക്കെയുള്ള ഡിസ്കഷൻ, ചില ഗ്രൂപ്പ് എന്ന് പറയണ്ട നമ്മുടെ ഗ്രൂപ്പ്. അപ്പൊ എന്താ വെച്ചാൽ ഞാനത് മനഃപൂർവ്വം കൺട്രോൾ ചെയ്യണം. എല്ലാവർക്കും വെറുതെ ശത്രുതകൾ ഉണ്ടാക്കുകയുള്ളൂ. അതുകൊണ്ട് അതിപ്പോ അവരുടെ ആലോചനകളും മാറില്ല, നമ്മളതും മാറില്ല. പക്ഷെ എനിക്കൊക്കെ ഉണ്ടല്ലോ, നമ്മളെ ഗ്രൂപ്പിൽ തന്നെ എന്തെങ്കിലും ഒരു ഇതുപോലെ നമുക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് വന്നു കഴിഞ്ഞാൽ ഇട്ട ഉറപ്പാണ് മറുപടി കിട്ടുന്നത് സിതുവിന്റെ. അതിന്റെ കംപ്ലീറ്റ് 50 വർഷം മുമ്പ് അതെന്തായിരുന്നു പറഞ്ഞു തരും. അപ്പൊ അതുകൊണ്ട് ഞാൻ അതിപ്പോ കുറച്ച് കുറച്ചിരിക്കുകയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാല്. അല്ല അത്രക്ക് വിവരം ഉണ്ടെന്നല്ലേ അതിന്റെ അർത്ഥം? വിവരത്തിന്റെ ഒന്നല്ല, വിവരമൊക്കെ റിലേറ്റീവ് ആണ്. നമ്മുടെ താല്പര്യമുള്ള വിഷയങ്ങളെ പറ്റി അറിയാൻ നോക്കും. പക്ഷെ എല്ലാ വിഷയത്തിനും സിതുവിന് ഒരു മറുപടി ഉണ്ട്. എല്ലാ വിഷയത്തിനും മറുപടി പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അത് ശരിയാണോ തെറ്റാണോന്നുള്ള ഓപ്പോസിറ്റ് നിൽക്കുന്നവരാ പറയണ്ടേ. പെർസ്പെക്റ്റീവ് ആണ്, അതായത് അവർക്ക് ഇഷ്ടപ്പെടുവോ ഇഷ്ടപ്പെടില്ല എന്നുള്ളത്. പക്ഷെ ഞാൻ നോക്കുമ്പോ എന്താ വെച്ചാൽ അതിലും ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡിസ്കഷൻസ് എനിക്ക് എപ്പോഴും ഇഷ്ടമാണ് കേട്ടോ.
കാരണം അത് ശത്രു ഇതുണ്ടാക്കാനല്ല, സംസാരിക്കാമല്ലോ നമുക്ക്. ഞാൻ വീക്കിന് എന്ത് പ്രോബ്ലം ഒരു അപ്പുറപ്പുറം ഇരുന്ന് സംസാരിച്ചാൽ തീരുമെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ പലരും അപ്പുറം ഇരുന്ന് സംസാരിക്കാൻ കൂട്ടാക്കാറില്ല, ഇപ്പുറം നമ്മൾ ഒറ്റയ്ക്കിരിക്കേണ്ടി. അതെ അതെ, അതാ പ്രശ്നം. അപ്പൊ അങ്ങനെയാകുമ്പോ ഞാൻ ഇടയ്ക്ക് തോന്നുന്നു എന്റെ ചില മെസ്സേജുകൾക്കൊക്കെ ആറ് മെസ്സേജിനൊന്നും മറുപടി ഇല്ലാത്തപ്പോ ഞാൻ മെല്ലെ പിൻവലിയും. ഫോട്ടോ ഒക്കെ ഇട്ടിട്ട് ഒരു അഭിപ്രായം പറയാനില്ലേ. നമ്മുടെ ഒരു ഗ്രൂപ്പിനെ കുറിച്ച് ഇവിടെ സംസാരിക്കാതെ പോയാൽ അത് ഗ്രൂപ്പിലുള്ളവർ ചിലപ്പോ ജിനു സുബി ജിനി എല്ലാരും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ജോസ്ന വന്നോ? ജോ വന്നിട്ടില്ല, ബാക്കി എല്ലാരും. ജോ ഇടയ്ക്ക് ബിസി ആയിപ്പോ ഞാൻ വിളിച്ചപ്പോ. ബാക്കി എല്ലാരും ഇവിടെ വന്നിട്ടുണ്ട്, ഓൾമോസ്റ്റ് എല്ലാരും വന്നിട്ടുണ്ട്. രാജി ഇപ്പൊ എല്ലാരും വന്ന് സംസാരിച്ചിട്ട് പോകുന്ന ഒരു ടീമാണത്. അറിയാതെ ഒന്ന് പറയാതെ പോയി കഴിഞ്ഞാൽ ഗേൾസ് ഓൺലി എന്ന് പറഞ്ഞ നമ്മുടെ ഗ്രൂപ്പ് ഭയങ്കര തിക് ഫ്രണ്ട്ഷിപ്പ് ആണ്. പിന്നെന്താ പിന്നെന്താ, പല സ്വഭാവമുള്ള ആൾക്കാരാ പറയുമ്പോ അതല്ലേ. പക്ഷെ എന്നാലും നമുക്കൊരു ലൈൻ ഓഫ് ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് അതിനകത്ത്. ഏറ്റവും കൂടുതൽ ജീനു ആണ് എടുത്ത് ആ പേര് പറഞ്ഞിട്ട് നമുക്ക് പോവാം. സിത്തു അതിലാണ് കൂടുതൽ ആക്റ്റീവ് എന്ന് തോന്നുന്നു അല്ലേ? അല്ലാതെ ഗ്രൂപ്പ്സ് ഇല്ല, ഗ്രൂപ്പ്സിൽ ഒരുപാട് എണ്ണത്തിലുണ്ട്. പക്ഷെ എനിക്ക് ചില സമയത്ത് ഈ പറഞ്ഞവരെ എന്റെ ഒരു ഒന്നിൽ ഇൻവോൾവ് ചെയ്താൽ ഞാൻ അതിൽ തന്നെ പെട്ടുപോണ ഒരാളാണ്. ഒരു കാര്യം ചെയ്താൽ ഞാൻ അതിൽ ഭയങ്കരമായിട്ട് ഇൻവോൾവ് ചെയ്യും. അതുകൊണ്ട് ഞാൻ കുറച്ചൊന്ന് ഡിറ്റാച്ച്ഡ് ആയിട്ട് ഇരിക്കും ചെയ്യും. പക്ഷെ സൗഹൃദത്തിന് വലിയ ഭയങ്കര വാല്യൂ ഉണ്ട്. എനിക്ക് എന്റെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പാണ്. എങ്ങനെയാ മെയിൻറ്റെയിൻ ചെയ്യുന്നത്? മെയിൻറ്റെയിൻ ചെയ്യാൻ ഞാനൊന്നും ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ആൾക്കാർ തെറ്റിദ്ധരിക്കും എനിക്ക് ഫ്രണ്ട്ഷിപ്പ് ഇല്ലാന്ന്. ഞാൻ ആൾക്കാർ ഫോൺ ചെയ്യാറില്ല, വിളിച്ച് സംസാരിക്കാറില്ല. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഇൻഡസ്ട്രിയിൽ തന്നെ ഒരു ആരെയും ഇപ്പം എന്നോട് ചോദിക്കും എങ്ങനെയാണ് ഇപ്പം ഇതിൻ്റെ പി ആർ എങ്ങനെയാണ്, കമ്പോസേഴ്സിനോട് വിളിച്ച് സംസാരിക്കേണ്ടതുണ്ടോ അല്ലെങ്കിൽ മറ്റേ ഫിലിം പേഴ്സണാലിറ്റീസിനോട്. ഞാൻ സീറോ ആണ് അതിൽ, ഞാൻ ഒന്നും ചെയ്യാറില്ല. പക്ഷേ എനിക്ക് എല്ലാവരും ഫ്രണ്ട്ലി ആയിട്ട് ഇരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു ആവശ്യം വന്നാൽ അവിടെ ആദ്യം എത്തുന്നത് സിത്തുമായിരിക്കും. അങ്ങനെ ആവണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. മനഃപൂർവ്വം ഞാൻ അതിന് ശ്രമിക്കാറുണ്ട്. എൻ്റെ ഫ്രണ്ട്സിൽ നിന്ന് ഡിപ്പെൻഡബിൾ ആയിട്ടുള്ള ഒരാളാവണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ചിലപ്പോൾ നമുക്ക് എല്ലാം അങ്ങനെ ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ലല്ലോ, ബട്ട് സ്റ്റിൽ ഞാൻ എനിക്ക് ആഗ്രഹമുണ്ട് അങ്ങനെ ആവണം. ആദ്യം ഫസ്റ്റ് പാട്ട് അൽഫോൺസേട്ടൻ അല്ലേ പാടിയത്? പിന്നെ അപ്പോൾ അതൊന്നും ഇങ്ങനെയായിരുന്നു ഫസ്റ്റ് ആ ഒരു എക്സൈറ്റ്മെന്റ്. അൽഫോൺസേട്ടന് പാടുന്നത് ഞാൻ ടെലിവിഷനിൽ കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുത്തോണ്ടിരിക്കുന്ന സമയത്ത് വിനയൻ സാറിന്റെ വൈഫാണ് നീനാൻഡിയാണ് സാറിൻ്റെ അടുത്ത് റെക്കമെൻഡ് ചെയ്യുന്നത്. അങ്ങനെ അപ്പം ഞങ്ങള് അപ്പൊ അദ്ദേഹം എറണാകുളത്തേക്ക് വരാൻ പറഞ്ഞു. എന്നിട്ട് അൽഫോൺസിന്റെ അടുത്ത് വോയിസ് ടെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. ഞാനും അച്ഛനും അമ്മയും പതിവ് പോലെ ക്രീമൻ ആർമി ഇവിടെ വന്ന് അൽഫോൺസിന് വോയിസ് ടെസ്റ്റ് ഒക്കെ എടുത്തു. അപ്പൊ അൽഫോൺസിന്റെ പറഞ്ഞു പാടാം എന്ന് പറഞ്ഞിട്ട് പിന്നെ ചെന്നൈയിൽ വെച്ചിട്ട് വന്ന് റെക്കോർഡിങ് അതും ഈ പറഞ്ഞമാതിരി ഞങ്ങൾ കാറൊക്കെ എടുത്ത് ചെന്നൈ വരെ പോയി. അന്ന് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആ ഒരു സിനിമ പാടുക എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പോലെയല്ല. അന്നൊരു ഫിലിം പാടുക എന്ന് പറഞ്ഞാൽ ഒരു ദിവസം എത്രണം പാടും, അങ്ങനെയൊന്നുമില്ല. ചുമ്മാ നമുക്ക് തള്ളാമേ. പക്ഷെ ഇപ്പൊ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഫിലിം പാടുന്നത് അത്രയ്ക്കും ബുദ്ധിമുട്ടല്ല എന്ന് തോന്നുന്നു എനിക്ക്. ആ ഒരു പീരീഡിലെ മാതിരി ആ പീരീഡിൽ കുറച്ച് പേരല്ലേ പുതിയ കൊച്ചിയിലേക്ക് മാറിയില്ലേ? അതിന്റെ പിന്നെ ഉറപ്പായിട്ട് അന്നത്തേക്കാൾ കൂടുതൽ ഇപ്പൊ കൊച്ചിയിലാണ് കൂടുതൽ വർക്കുകൾ. ചെന്നൈയിലല്ലല്ലോ ഇപ്പൊ എല്ലാം, കൊച്ചിയിലല്ലേ നടക്കുന്നത്. ആ സമയത്ത് ജോസിനെ പോലെ ജോസിനെ പോലെയുള്ള ആൾക്കാര് ജോസ്ന ഗായത്രി ചേച്ചി ഒക്കെ വിധു ചേട്ടനൊക്കെ വന്നപ്പോഴാണ് നമുക്ക് പുതിയ ആളുകൾ പാടണോന്നുള്ള ഒരു കൊതി വന്നത് നമുക്കൊക്കെ. അങ്ങനെ ഈ പാട്ട് പാടി ആ പാട്ട് ഇറങ്ങിയപ്പോ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. പിന്നെയും കോഴിക്കോട് തന്നെ പതിവ് പോലെ കോളേജിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ സ്പെൻഡ് ചെയ്തു. പിന്നെ 2002 പാടുന്നത് ശരിക്കും 2008 ആ സമയത്താണ്. അത് മനു രമേശന്റെ ഗുലുമാൽ എന്ന് പറഞ്ഞിട്ടുള്ള മനുവേട്ടനാണ് വി കെ പി സാറും എന്റെ ഒരു വോയിസ് എവിടെ നിന്നോ കേട്ടിട്ട് അവർ പറഞ്ഞു എറണാകുളത്ത് റെക്കോർഡ് ചെയ്യാൻ വരൂ എന്ന് പറഞ്ഞു. അതാ സത്യത്തിൽ ഒരു കോൺഫിഡൻസ് തന്നത്. പിന്നെ എനിക്കിങ്ങനെ ബാക്ക് ടു ബാക്ക് ഏറിയും കുറഞ്ഞും ഒക്കെ പാട്ടുകൾ വന്നുകൊണ്ടിരുന്നു. ശുഭരാത്രിയുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും നാളെ കാണാം. ശുഭരാത്രി.